എന്തുവാണ് ഇതൊക്കെ? അത് റോഡ് നടക്കൂടെ?
ലെഫ്റ്റ്. നമ്മുടെ സ്ഥിരം സ്പോട്ട് തന്നെ. കണ്ടതില്ലായിരുന്നു നമ്മുടെ ഓർമ്മയിൽ. ഇല്ല, ഓപ്പൺ ആയിന്നൊക്കെ കേട്ടതേ ഉള്ളൂ, പോയില്ല. ഒരുപാട് നേരത്തെ വന്നു. ആന്നേ, ബോർഡിൽ 10 മിനിറ്റ് നിർബന്ധമായിരുന്നല്ലോ. ഇപ്പൊ 5 മിനിറ്റ് പോലും കിടന്നില്ലല്ലോ, 2 മിനിറ്റ് പോലും കിടന്നില്ലല്ലോ. എന്നും അതേപോലേക്ക് പോരുന്നു. ഇല്ലില്ല, പോട്ടെ പോട്ടെ. എന്തല്ലേ, ഇതെന്റെ സിൽക്ക് ബോർഡല്ല. ഇന്നലെ വന്നായിരുന്നേ കാണാറുണ്ട് തിരക്ക്. ഇന്നലെ വന്നായിരുന്നു. ക്ഷീണം മാറിയല്ലോ. പോട്ടെ പോട്ടെ. പാർക്ക് ചെയ്തിടാൻ നമ്മൾ സാധാരണ അവിടെ പാർക്ക് ചെയ്യുന്നത്, ആ കാറിൻ്റെ ബാക്കിൽ.